പറയാമോ? എനിക്കുണ്ടല്ലോ ഭയങ്കര സംശയം. ഈ നമ്മളെല്ലാ ദിവസവും രാവിലെ പല്ല് തേക്കാറില്ലേ? ടൂത്ത് ബ്രഷ് പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത് അതിൻ്റെ മലയാളം എന്താണോ? ഞാനിപ്പോൾ ഒരു ക്യാമ്പസിലുണ്ട്. നമുക്ക് ഇവിടെ ഉള്ള ഫ്രണ്ട്സിനോട് ചോദിച്ചു നോക്കാം. ചിലപ്പോൾ അവർക്കറിയായിരിക്കും. അങ്ങനെ സംശയം ക്ലിയർ ചെയ്യാം. ടൂത്ത് ബ്രഷിന്റെ മലയാളം എന്താണെന്നറിയോ? പല്ല് തേപ്പി. അതിന് മലയാളമില്ല. പല്ലിന് വേറൊരു പേര് വൃത്തിയാക്കലിന് വേറൊരു സാധനം. ക്ലീൻ ചെയ്യണം അല്ല ഇംഗ്ലീഷിൽ ആലോചിച്ചോക്ക്. ദന്തശുചിത്വ ഗമനാഗന യന്ത്രം. ടൂത്ത് ബ്രഷിന്റെ മലയാളം എന്ന് യൂസ് ചെയ്യണല്ലേ? ആലോചിച്ചോക്ക്. പല്ല് വരയ്ക്കണ സാധനം. പല്ല് പറിക്കുന്നതോ? പല്ല് വരയ്ക്കണത് ശുചീകരണ വസ്തു. അടുത്തെത്തി. പല്ലിനുക്കി യന്ത്രം. പല്ല് കറണ്ടി. ഉമ്മിക്കേരി ഞാൻ ഉമ്മിക്കേരിട്ടാണ് പല്ല്. ബ്രഷ് ഉപയോഗിക്കില്ല. നാടനാണ്, ഓർഗാനിക്. ഞാൻ പല്ല് കഴിക്കൂല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടാ, ടൂത്ത് ബ്രഷിന് മലയാളം വാക്കില്ല. ഇല്ല. ഉറപ്പിച്ചു. ടൂത്ത് ബ്രഷ്. ആലോചിച്ചോക്ക്. വേറെ വാക്ക്. പല്ലിന്റെ മലയാളം പല്ലല്ലേ? ദന്തോപകരണം. നമ്മുടെ ടൂത്ത് ബ്രഷിന്റെ മലയാളം എന്താണെന്നറിയോ? നമ്മൾ എല്ലാ ദിവസവും രാവിലെ പല്ല് തേക്കില്ലേ? അതിന്റെ മലയാളം എന്താണ്? ടൂത്ത് ബ്രഷ് പല്ല്. അടുത്ത് ബ്രഷിനെന്തോന്ന് പറയും? ബ്രഷിന് പറയണ ഒരു പിടി പേരില്ല. പല്ല് തേക്കുന്ന ബ്രഷ്. ടൂത്ത് പല്ല്. അതിന്റെ വേറൊരു പേര്? പല്ലിന്റെ വേറെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അത് അതിന്റെ ഒബ്ജക്റ്റീവ് എനിക്കറിയത്തില്ല. അറിയത്തില്ല. ശരി, പോകട്ടെ. പല്ലിനെ വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തു. ദന്തോപകരണം. ടൂത്ത് ബ്രഷിന്റെ മലയാളം എന്താണെന്നറിയോ? പല്ല് തേക്കുന്ന കോല്. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഡെന്റൽ ക്ലീനിങ്. മലയാളമാണ് ഞാൻ ചോദിച്ചത്. പല്ല് കയറില്ല. എന്നാ പറ. എല്ലാ ദിവസവും പല്ല് തേക്കുന്നില്ലേ? അപ്പൊ അതിന്റെ മലയാളം ആലോചിച്ചോക്ക്. ചിലപ്പോ കിട്ടും. ആലോചിച്ചോക്ക്. ടൂത്ത് ബ്രഷ്. പല്ല്. ദന്തൽ ഒരയ്ക്കുന്ന നീണ്ട വസ്തു. നീണ്ടത്. ഓക്കെ, ശരി. എന്നും നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമല്ലേ ടൂത്ത് ബ്രഷ്? എങ്ങനെയാക്കാമെന്ന് ആലോചിക്കാം. ഇതൊരു നല്ല ചോദ്യമാണ് കേട്ടോ. പല്ല് ബാക്കി പല്ലിന്റെ വേറൊരു പേര് നമ്മൾ ഈ ക്ലിനിക്കിലൊക്കെ എഴുതി വെച്ചേക്കും. ദന്ത ശുചീകരണി. ദന്തശുചീകരണി. പതറരുത്, പറയാമോ?